Hi dear children, very good morning. Today our topic residential status of individual. ഒരു ഇൻഡിവിജ്വൽ പേഴ്സണിലെ ആദ്യത്തെ കാറ്റഗറിയായ ഇൻഡിവിജ്വലിൻ്റെ റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിൽ നമ്മുടെ 2021-22 അസസ്മെൻറ്റ് ഇയർ പ്രകാരം ചില ചേഞ്ചസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ്, ക്ലാസ്സിലേക്ക് കടക്കാം. റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് ഓഫ് ഇൻഡിവിജ്വൽ. ഇൻഡിവിജ്വൽ എന്ന് പറയുന്ന പേഴ്സൺ എന്ന് പറയുന്ന കാറ്റഗറിയിൽ ഹ്യൂമൻ ബീയിങ്ങിനെ നമ്മൾ പറയുന്നതാണ് അല്ലെ. ഇൻഡിവിജ്വൽ പേഴ്സൺ എന്ന് പറയുന്ന ഡെഫിനേഷനിൽ വരുന്ന ആദ്യത്തെ കാറ്റഗറിയാണ് ഇൻഡിവിജ്വൽ. അപ്പൊ ഇൻഡിവിജ്വലിന്റെ റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഹിയർ വി കാൽക്കുലേറ്റിംഗ് ദി ടാക്സ് ലയബിലിറ്റി ഓൺ ദി ബേസിസ് ഓഫ് റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് ഓഫ് പേഴ്സൺ. ഒരു പേഴ്സന്റെ റെസിഡൻഷ്യൽ സ്റ്റാറ്റസ്, അതായത് ആ പേഴ്സൺ ഇന്ത്യയിൽ എത്ര കാലം ഉണ്ട് എന്നുള്ളതിൻ്റെ ബേസിലാണ് നമ്മൾ അവരുടെ ടാക്സ് ലയബിലിറ്റി കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഹിയർ ദ ടോട്ടൽ ഇൻകം ഓഫ് ദി അസസി ദാറ്റ് ഇസ് കാൽക്കുലേറ്റഡ് വിത്ത് ദ ഹെൽപ്പ് ഓഫ് റെസിഡൻഷ്യൽ സ്റ്റാറ്റസ്. അപ്പോൾ റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. തിയറി ആയിട്ടും ചോദിക്കാറുണ്ട്, പ്രോബ്ലത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് ഇന്ത്യയിൽ അയാൾ എത്ര കാലം ഉണ്ട്, അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് എങ്ങനെയാണ് ഇൻകം ക്രിയേറ്റ് ചെയ്തത്, അപ്പോൾ എത്ര ദിവസം അയാൾ ഇന്ത്യയിലുണ്ട്, അതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ റെസിഡൻഷ്യൽ സ്റ്റാറ്റസിൻ്റെ ബേസിലാണ് നമ്മൾ ടോട്ടൽ ഇൻകവും ആ പേഴ്സൻ്റെ ടാക്സ് എത്ര എമൗണ്ട് ടാക്സ് അടയ്ക്കണം എന്നുള്ളതൊക്കെ കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് എന്നുള്ളത്. ഈ റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് ആർ മെയിൻലി ദർ ആർ ടു കാറ്റഗറി. റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. സോ ഹിയർ റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് ഡിവൈഡഡ് ഇൻ ടു ടു കാറ്റഗറി. രണ്ട് തരത്തിലാണ് കാറ്റഗറി ചെയ്യുന്നത്. ഒന്ന്, ഹി ഈസ് എ റെസിഡൻറ്റ്. റെസിഡൻറ്റ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട്. ആൻഡ് ദർ ഈസ് എ നോൺ റെസിഡൻറ്റ്. നോൺ റെസിഡൻറ്റ് എന്ന് പറയുന്ന മറ്റൊരു കാറ്റഗറി ഉണ്ട്. അപ്പോൾ ആരാണ് റെസിഡൻറ്റ്, ആരാണ് നോൺ റെസിഡൻറ്റ് എന്നുള്ളത് ചില കണ്ടീഷൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ടാക്സ് അതോറിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് റെസിഡൻറ്റും നോൺ റെസിഡൻറ്റും നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. സോ ഫോർ കാൽക്കുലേറ്റിംഗ് ദി റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് ഓഫ് ഇൻഡിവിജ്വൽ വി ഐഡൻറ്റിഫൈ ദർ ആർ സെർട്ടിൻ കണ്ടീഷൻസ് പ്രൊവൈഡഡ് ബൈ ദി ടാക്സ് അതോറിറ്റീസ്. ടാക്സ് അതോറിറ്റീസ് ചില കണ്ടീഷൻസ് പറയുന്നുണ്ട്. ആ കണ്ടീഷൻസിൻ്റെ ബേസിലാണ് റെസിഡൻ്റ് ആണോ നോൺ റെസിഡൻ്റ് ആണോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്താണ് റെസിഡൻറ്റ്? അപ്പോൾ ഇവിടെ തന്നെ റെസിഡൻറ്റിൽ തന്നെ രണ്ട് കാറ്റഗറി വരുന്നുണ്ട്. വീണ്ടും നമ്മൾ റെസിഡൻറ്റിനെ രണ്ട് തരത്തിൽ കാറ്റഗറി ചെയ്യുന്നുണ്ട്. ഒന്ന്, ഓർഡിനറിലി റെസിഡൻറ്റ്. ഓർഡിനറിലി റെസിഡൻറ്റ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട്. ആൻഡ് അനദർ വൺ, നോട്ട് ഓർഡിനറിലി റെസിഡൻറ്റ്. ഓക്കെ, അപ്പോൾ ഇന്ത്യയിൽ നമ്മുടെ ടാക്സ് അതോറിറ്റി ചില കാര്യങ്ങൾ, ചില കണ്ടീഷൻസ് പറയുന്നുണ്ട്. അപ്പോൾ റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് ഇന്ത്യയിൽ നമ്മൾ റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് എന്താണ്? റെസിഡൻറ്റ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി. ആൻഡ് ദർ ആർ നോൺ റെസിഡൻറ്റ്. റെസിഡൻറ്റിൽ തന്നെ രണ്ട് ടൈപ്പ് ഓഫ് കാറ്റഗറി ഉണ്ട്. അതാണ് ഓർഡിനറിലി റെസിഡൻറ്റും നോട്ട് ഓർഡിനറിലി റെസിഡൻറ്റും. അപ്പോൾ ഏത് കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്താലാണ് അയാൾ റെസിഡൻ്റ് ആവാം, ഏത് കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്തിട്ടില്ലെങ്കിൽ അയാൾ നോൺ റെസിഡൻ്റ് ആയിരിക്കും എന്നുള്ളതാണ് നമ്മളിനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഫസ്റ്റ് മൊഡ്യൂളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ് ഈ റെസിഡൻഷ്യൽ സ്റ്റാറ്റസ്, ഇൻഡിവിജ്വലിൻ്റെ റെസിഡൻഷ്യൽ സ്റ്റാറ്റസ്. എസ് സി ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാൻ, തിയറി ആയിട്ടും പ്രോബ്ലത്തിൽ 4 മാർക്കിന് ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ഏരിയ ആണ്. എല്ലാ വർഷവും യൂണിവേഴ്സിറ്റി വിടാതെ ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ് ഒരു ഇൻഡിവിജ്വലിൻ്റെ റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് എന്നുള്ളത്. അപ്പോൾ ഈ കണ്ടീഷൻസ് പഠിച്ചാൽ മാത്രമേ, ടാക്സ് അതോറിറ്റി പറയുന്ന ചില കണ്ടീഷൻസ് ഉണ്ട്, ആ കണ്ടീഷൻസ് പറഞ്ഞാൽ മാത്രമേ നമുക്ക് ആരാണ് റെസിഡൻ്റ് എന്ന് ആരാണ് നോൺ റെസിഡൻ്റ് എന്ന് പറയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ കണ്ടീഷൻസ് എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. റെസിഡൻഷ്യൽ സ്റ്റാറ്റസിൽ രണ്ട് കണ്ടീഷൻസ് ആണ് ഗവൺമെൻറ് പറയുന്നത്. അതിൽ ഫസ്റ്റ് കണ്ടീഷൻ പറയുന്ന പേരാണ് ബേസിക് കണ്ടീഷൻ. നെക്സ്റ്റ് കണ്ടീഷനെയാണ് നമ്മൾ അഡീഷണൽ കണ്ടീഷൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് എന്താണ് ബേസിക് കണ്ടീഷൻസ് എന്നുള്ളത് നോക്കാം. അതിൽ ബേസിക് കണ്ടീഷനിൽ ആദ്യം വരുന്നത് ദി അസസി ഈസ് ഇൻ ഇന്ത്യ. ദി അസസി ഈസ് ഇൻ ഇന്ത്യ ഡ്യൂറിംഗ് ദി പ്രീവിയസ് ഇയർ. ഡ്യൂറിംഗ് ദി പ്രീവിയസ് ഇയർ 182 days or more. ഓക്കെ,
അപ്പോൾ ആദ്യത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് ഒരു അസസ്സി അസസ്സി എന്ന് പറഞ്ഞാൽ ആരാണോ ടാക്സ് അടയ്ക്കുന്നത് അവരെയാണ് അസസ്സി എന്ന് പറയുന്നത് അസസ്സി ഈസ് ഇൻ ഇന്ത്യ ഇന്ത്യയിൽ ഡ്യൂറിങ് ദി പ്രീവിയസ് ഇയർ പ്രീവിയസ് ഇയർ എന്ന് പറഞ്ഞാൽ എന്താ നമ്മുടെ പ്രീവിയസ് ഇയർ ഏതാണ് 2020-21 ആണ് നമ്മുടെ പ്രീവിയസ് ഇയർ അപ്പോൾ 2020-21 അപ്പോൾ ഡേറ്റ് നമ്മളവിടെ പറയുന്നില്ല നിങ്ങൾക്ക് ക്ലിയർ ആവാൻ വേണ്ടി പറയുന്നതാണ് നമ്മുടെ പ്രീവിയസ് ഇയർ ഏതാണോ ആ പ്രീവിയസ് ഇയറിൽ 182 days ഒന്നെങ്കിൽ 182 ദിവസമോ അതിൽ കൂടുതലോ അയാൾ എവിടെ ഉണ്ടായിരിക്കണം ഇന്ത്യയിൽ ഉണ്ടായിരിക്കണം ഓക്കെ ഇനി ഇത് സാറ്റിസ്ഫൈ ചെയ്യുന്നില്ലെങ്കിൽ ഓർ മറ്റൊരു ബേസിക് കണ്ടീഷൻ ഗവൺമെൻറ് പറയുന്നുണ്ട് ഫസ്റ്റ് നമ്മൾ ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം ഈ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടോ നോക്കാം അതായത് പ്രീവിയസ് ഇയറിൽ 182 ദിവസം ഉണ്ടോ അയാൾ ഇന്ത്യയിൽ ഉണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യുക അത് കഴിഞ്ഞ് ഇത് സാറ്റിസ്ഫൈ ചെയ്യുന്നില്ലെങ്കിൽ അതിനാണ് നമ്മളിവിടെ ഓർ എന്ന് പറയുന്നൊരു ഏരിയ പറയുന്നത് ഓർ അടുത്ത കണ്ടീഷൻ പറയുന്നത് ദി അസസ്സി ഈസ് ഇൻ ഇന്ത്യ ഇന്ത്യയിൽ ഈസ് ഇൻ ഇന്ത്യ ഡ്യൂറിങ് പ്രീവിയസ് ഇയർ ഡ്യൂറിങ് ദി പ്രീവിയസ് ഇയർ 60 days or more and has been in India for the period of 365 days or more during 4 years preceding the previous year അതായത് അസസ്സി ഇന്ത്യയിൽ ഉണ്ടാവേണ്ടത് പ്രീവിയസ് ഇയറിൽ നമ്മുടെ പ്രീവിയസ് ഇയർ ഏതാണോ പ്രീവിയസ് ഇയറിൽ 60 ദിവസമോ അതിൽ കൂടുതലോ അയാൾ ഇന്ത്യയിൽ ഉണ്ടായിരിക്കണം അത് മാത്രം പോരാ ആൻഡ് ഹാസ് ബീൻ ഇൻ ഇന്ത്യ ഫോർ ദി പീരീഡ് ഓഫ് 365 days ഓർ മോർ ഡ്യൂറിങ് 4 years പ്രിസീഡിങ് ദി പ്രീവിയസ് ഇയർ നമ്മുടെ പ്രീവിയസ് ഇയർ 2020-21 ആണ് ആ 2020-21 മുൻപിൽ വരുന്ന 4 വർഷം പ്രിസീഡിങ് ദി പ്രീവിയസ് ഇയർ ആ പ്രീവിയസ് ഇയറിന് തൊട്ട് മുന്നേയുള്ള 4 വർഷത്തിൽ ടോട്ടൽ കൂട്ടിയാൽ 365 ദിവസം അയാൾ ഇന്ത്യയിൽ ഉണ്ടായിരിക്കണം അപ്പോൾ ഇതാണ് ബേസിക് കണ്ടീഷൻസ് എന്ന് പറയുന്നത് ഇതിൽ ഏതെങ്കിലും ഒന്ന് അയാൾ സാറ്റിസ്ഫൈ ചെയ്തു കഴിഞ്ഞാൽ ബേസിക് കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്തു എന്ന് നമുക്കറിയാം സോ ഹി സാറ്റിസ്ഫൈ ദി വൺ ഓഫ് ദി ബേസിക് കണ്ടീഷൻ അയാൾ സാറ്റിസ്ഫൈ ചെയ്യേണ്ടത് ഏതാണ് വൺ ഓഫ് ദി ബേസിക് കണ്ടീഷൻ ഇതിൽ ഏതെങ്കിലും ഒന്ന് അയാൾ സാറ്റിസ്ഫൈ ചെയ്താൽ മതി സോ ഫസ്റ്റ് കണ്ടീഷൻ എന്താണ് ദ അസസ്സി ഈസ് ഇൻ ഇന്ത്യ ഡ്യൂറിങ് ദി പ്രീവിയസ് ഇയർ നമ്മുടെ പ്രീവിയസ് ഇയറിൽ 182 ദിവസം അയാൾ ഇന്ത്യയിൽ ഉണ്ടോ എന്നുള്ളത് പ്രോബ്ലം ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെക്ക് ചെയ്യാം ഇനി 182 ദിവസം സാറ്റിസ്ഫൈ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ അടുത്ത കണ്ടീഷൻ നോക്കുക എന്താ അടുത്ത കണ്ടീഷൻ ദ അസസ്സി ഈസ് ഇൻ ഇന്ത്യ ഡ്യൂറിങ് ദ പ്രീവിയസ് ഇയർ കണ്ടോ പ്രീവിയസ് ഇയറിൽ 60 ദിവസമോ അതിൽ കൂടുതലുണ്ടോ എന്ന് നോക്കാം ഓക്കെ ആദ്യത്തെ കണ്ടീഷന് 182 days ആയിരുന്നു ഈ സെക്കൻഡ് കണ്ടീഷൻ എത്ര ദിവസം പറയുന്നത് 60 days ഉണ്ടോ അറ്റ്ലീസ്റ്റ് 60 days ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യാം അത് മാത്രം പോരാ ആൻഡ് ഹാസ് ബീൻ ഇൻ ഇന്ത്യ ഇന്ത്യയിൽ ഉണ്ടായിരിക്കണം ഫോർ ദി പീരീഡ് ഓഫ് 365 days ഓർ മോർ 365 ദിവസത്തിൽ കൂടുതൽ ഉണ്ടായിരിക്കണം ഏത് വർഷങ്ങളിൽ 2020-21 തൊട്ട് മുന്നേയുള്ള 4 വർഷങ്ങളിൽ പ്രിസീഡിങ് ദി പ്രീവിയസ് ഇയർ പ്രീവിയസ് ഇയർ തൊട്ട് മുന്നേയുള്ള 4 വർഷങ്ങളിൽ അയാൾ 365 ടോട്ടൽ കൂട്ടിക്കഴിഞ്ഞാൽ 365 ദിവസം ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാം അപ്പോൾ ഈ രണ്ട് കണ്ടീഷനിൽ ഏതെങ്കിലും ഒരു കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്താൽ ബേസിക് കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്തു എന്ന് നമുക്ക് പറയാം അടുത്തത് ബേസിക് കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് നിങ്ങൾ ചെയ്യേണ്ടത് നെക്സ്റ്റ് കണ്ടീഷനിലേക്ക് കടക്കുക എന്നുള്ളത് അതാണ് അഡീഷണൽ കണ്ടീഷൻ ഇനി അഡീഷണൽ കണ്ടീഷൻസ് എന്ന് പറയുന്നത് എന്താണ് അതും കൂടി സാറ്റിസ്ഫൈ ചെയ്താൽ മാത്രമേ അയാൾ റെസിഡൻ്റ് ആണോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അഡീഷണൽ കണ്ടീഷൻസ് ആൻഡ് സബ്സിക്വൻറ്റ് കണ്ടീഷൻസ് ബേസിക് കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്ത ഒരു ഇൻഡിവിജ്വൽ
നമ്മൾ അടുത്ത കണ്ടീഷൻസ് നമ്മൾ ചെക്ക് ചെയ്യണം. അതാണ് സബ്സീക്വന്റ് കണ്ടീഷൻസ് എന്ന് പറയുന്നത്. അതിൽ ഫസ്റ്റ് വൺ, ദ അസസി ഹാസ് ബീൻ റെസിഡന്റ്, അസസി ഹാസ് ബീൻ റെസിഡന്റ് ഇൻ ഇന്ത്യ അറ്റ്ലീസ്റ്റ് 2 out of 10 years preceding the previous year. Okay, previous year, അതായത് നമ്മുടെ പ്രീവിയസ് ഇയർ ഏതാണ്, 2020-21 ആണ് അല്ലേ. അപ്പോൾ പ്രീവിയസ് ഇയർ നമ്മൾ കൂട്ടാൻ പാടില്ല. പ്രീവിയസ് ഇയറിന് തൊട്ട് മുന്നേയുള്ള മുകളിലേക്ക് എത്ര വർഷം എടുക്കണം, 10 വർഷം നിങ്ങൾ മുകളിലേക്ക് എടുക്കണം. ആ 10 വർഷത്തിൽ 2 വർഷം ഏതെങ്കിലും, അറ്റ്ലീസ്റ്റ് 2 out of 10 years എന്നാണ് പറയുന്നത്, അറ്റ്ലീസ്റ്റ് 2 വർഷമെങ്കിലും അയാൾ ഇന്ത്യയിൽ റെസിഡൻ്റ് ആയിരിക്കണം. അപ്പോൾ ഇവിടെ റെസിഡൻ്റ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഉള്ളത് മാത്രമല്ല, റെസിഡൻ്റ് എന്നുള്ളതിൻ്റെ മീനിങ് വൺ ഓഫ് ദി ബേസിക് കണ്ടീഷൻ എന്നുള്ളതാണ്. ഓക്കെ, വൺ ഓഫ് ദി, ഹി സാറ്റിസ്ഫൈങ് വൺ ഓഫ് ദി ബേസിക് കണ്ടീഷൻ. ഓക്കെ, അപ്പോൾ അഡീഷണൽ കണ്ടീഷനിൽ ഫസ്റ്റ് കേസ് എന്താണ് പറയുന്നത്, പ്രീവിയസ് ഇയറിന് തൊട്ട് മുകളിൽ വരുന്ന, പ്രീവിയസ് ഇയർ നിങ്ങൾ എടുക്കാൻ പാടില്ല, പ്രീവിയസ് ഇയറിന് തൊട്ട് മുകളിലുള്ള 10 വർഷത്തിൽ ഏതെങ്കിലും 2 വർഷം, അതും അറ്റ്ലീസ്റ്റ് 2 out of 10 years എന്നാണ് പറയുന്നത്, അറ്റ്ലീസ്റ്റ് 2 വർഷമെങ്കിലും അയാൾ റെസിഡൻ്റ് ആയിരിക്കണം. ഓക്കെ, ഇന്ത്യയിൽ വന്നു പോയാൽ മാത്രം പോരാ, ഇന്ത്യയിൽ റെസിഡൻ്റ് ആയിരിക്കണം. എന്ന് പറഞ്ഞാൽ റെസിഡൻ്റ് എന്നുള്ള മീനിങ് എന്താ, ബേസിക് കണ്ടീഷനിൽ ഏതെങ്കിലും ഒന്ന് അയാൾ സാറ്റിസ്ഫൈ ചെയ്യണം എന്നുള്ളതാണ്. ആൻഡ് അപ്പോൾ ഈ ഒരു കണ്ടീഷൻ കഴിഞ്ഞാൽ അടുത്ത കണ്ടീഷൻ നിങ്ങൾ നോക്കണം. അപ്പോൾ ഈ രണ്ട് കണ്ടീഷനും സാറ്റിസ്ഫൈ ചെയ്താലേ അഡീഷണൽ കണ്ടീഷൻ കംപ്ലീറ്റ് ആവുള്ളൂ. ഓക്കെ, ബേസിക് കണ്ടീഷനിൽ ഏതെങ്കിലും ഒന്ന് അല്ലേ, വൺ ഓഫ് ദി കണ്ടീഷൻ എന്നാണ് പറഞ്ഞത്, ഏതെങ്കിലും ഒന്ന് സാറ്റിസ്ഫൈ ചെയ്താൽ മതി. പക്ഷേ അഡീഷണൽ കണ്ടീഷനിൽ യു മസ്റ്റ് സാറ്റിസ്ഫൈ 2 conditions, രണ്ട് കണ്ടീഷൻസും നിങ്ങൾ സാറ്റിസ്ഫൈ ചെയ്തിരിക്കണം എന്നുള്ളതാണ്. സോ ആൻഡ്, അപ്പോൾ ഇതിൻ്റെ ഒപ്പം ഇതും നിങ്ങൾ കാണണം. ഓക്കെ, ആൻഡ് ദ അസസി ഹാസ് ബീൻ ഇൻ ഇന്ത്യ, അയാൾ ഇന്ത്യയിൽ ഉണ്ടായിരിക്കണം, ഫോർ എ പീരീഡ് ഓഫ് 730 days, എത്ര ദിവസമാണ് പറയുന്നത്, 730 days ഓർ മോർ ഡ്യൂറിങ് ദി 7 years പ്രിസീഡിങ് ദി പ്രീവിയസ് ഇയർ. അപ്പോൾ പ്രീവിയസ് ഇയർ എടുക്കാതെ പ്രീവിയസ് ഇയറിന് തൊട്ട് മുകളിലുള്ള 7 വർഷം, ആ 7 വർഷത്തിൽ മൊത്തം ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 730 ദിവസമെങ്കിലും അറ്റ്ലീസ്റ്റ് കിട്ടിയിരിക്കണം. 730 days ഓർ മോർ, ഓക്കെ, ഒന്നെങ്കിൽ 730 ഈക്വൽ ഓർ 730 days ഓർ മോർ, മോർ അതിനേക്കാൾ കൂടുതലോ ആയിരിക്കണം. ഓക്കെ, അപ്പോൾ എന്താണ് പറയുന്നത്, രണ്ട് കണ്ടീഷനും അഡീഷണൽ കണ്ടീഷനാണ്. ഈ അഡീഷണൽ കണ്ടീഷൻ്റെ പ്രത്യേകത, ഇത് രണ്ടും അയാൾ സാറ്റിസ്ഫൈ ചെയ്യണം എന്നുള്ളതാണ്. ഓക്കെ, ദെൻ നമ്മൾ പറഞ്ഞു ബേസിക് കണ്ടീഷനിൽ എന്താ പറഞ്ഞത്, ഫസ്റ്റ് കണ്ടീഷൻ ഓർ സെക്കൻഡ് കണ്ടീഷൻ എന്നാണ് പറഞ്ഞത്, ഓർ വൺ ഓഫ് ദി ബേസിക് കണ്ടീഷൻ, ഏതെങ്കിലും ഒന്ന് സാറ്റിസ്ഫൈ ചെയ്താൽ മതി. പക്ഷേ അഡീഷണൽ കണ്ടീഷൻ്റെ പ്രത്യേകത എന്താ, ആൻഡ് എന്നിവിടെ പറയുന്നുണ്ട്, രണ്ടും സാറ്റിസ്ഫൈ ചെയ്താലേ അഡീഷണൽ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ആദ്യത്തെ കണ്ടീഷനിൽ പറയുന്നത്, ദ അസസി ഹാസ് ബീൻ റെസിഡൻറ്റ് ഇൻ ഇന്ത്യ, റെസിഡൻ്റ് ആയിരിക്കണം ഏത് വർഷം, അറ്റ്ലീസ്റ്റ് 2 out of 10 years, 10 വർഷത്തിൽ 2 വർഷമെങ്കിലും അയാൾ റെസിഡൻ്റ് ആയിരിക്കണം. ഇനി ആ 10 വർഷം എടുക്കുമ്പോൾ പ്രീവിയസ് ഇയർ കൂട്ടാതെ എടുക്കണം. പ്രീവിയസ് ഇയറിന് മുന്നിലുള്ള 10 വർഷമാണ് നിങ്ങൾ എടുക്കേണ്ടത്. ആ 10 വർഷത്തിൽ 2 വർഷമെങ്കിലും അയാൾ സാറ്റിസ്ഫൈ ദി വൺ ഓഫ് ദി ബേസിക് കണ്ടീഷൻ. ഓക്കെ, ആൻഡ് ദി സെക്കൻഡ് കണ്ടീഷൻ, രണ്ടാമത്തെ അഡീഷണൽ കണ്ടീഷൻ എന്ന് പറയുന്നത് എന്താണ്, ദ അസസി ഹാസ് ബീൻ ഇൻ ഇന്ത്യ, അവിടെ റെസിഡൻറ്റ് എന്ന് പറയുന്നത് വരുന്നില്ല, അയാൾ ഇന്ത്യയിൽ വന്നാൽ മതി. ആ ഇന്ത്യയിൽ വരുന്നത് എങ്ങനെയായിരിക്കണം, ഫോർ എ പീരീഡ് ഓഫ് 730 days, 730 ദിവസമെങ്കിലും അയാൾ ഇന്ത്യയിൽ ഉണ്ടായിരിക്കണം. ഡ്യൂറിങ് 7 years, 7 വർഷത്തിൽ നിങ്ങൾ മൊത്തം കൂട്ടുമ്പോൾ ചിലപ്പോൾ 1 വർഷം 100 ദിവസമായിരിക്കാം, ചിലപ്പോൾ 20 ദിവസമായിരിക്കാം. പക്ഷേ ഈ 7 വർഷം നിങ്ങൾ എടുക്കുമ്പോൾ മൊത്തം ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എത്ര കിട്ടണം, 730 അതിൽ കൂടുതലോ ദിവസങ്ങൾ കിട്ടണം. ഓക്കെ, പ്രീവിയസ് ഇയറിന് തൊട്ട് മുന്നേയുള്ള 7 വർഷമാണ് അവിടെ എടുക്കേണ്ടത്. അപ്പോൾ അഡീഷണൽ കണ്ടീഷൻ ഇത് രണ്ടും സാറ്റിസ്ഫൈ ചെയ്താലേ അഡീഷണൽ കണ്ടീഷൻ സാറ്റിസ്ഫൈഡ് ആണ് എന്ന് പറയാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, ഒന്ന് ക്യാപ്സ്യൂളായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ, കണ്ടീഷൻസിൽ രണ്ട് കണ്ടീഷൻസ് ഉണ്ട്, ബേസിക് കണ്ടീഷനും അഡീഷണൽ കണ്ടീഷനും ഉണ്ട്. അഡീഷണൽ കണ്ടീഷൻ പറയുന്ന പേരാണ്
സബ്സീക്വന്റ് കണ്ടീഷൻ എന്ന് നമ്മൾ അതിനെ പറയൂ കേട്ടോ. സബ്സീക്വന്റ് കണ്ടീഷൻ. ഓക്കെ, ബേസിക് കണ്ടീഷനിൽ രണ്ട് കണ്ടീഷൻസ് പറയുന്നുണ്ട്. അതിൽ ഫസ്റ്റ് കണ്ടീഷൻ എന്താണ് പറയുന്നത്? ഹി ഹാസ് ബീൻ ഇൻ ഇന്ത്യ 182 days ഓർ മോർ. 182 days അല്ലേ. അപ്പൊ ഈ ഫിഗർ നിങ്ങൾ പഠിക്കേണ്ടി വേണം. 182 days ഓർ മോർ, ഒന്നെങ്കിൽ 182 days ആയിരിക്കണം, അതല്ലെങ്കിൽ അതിൽ കൂടുതലായിരിക്കണം. ഡ്യൂറിംഗ് ദി പ്രീവിയസ് ഇയർ, പ്രീവിയസ് ഇയറിൽ 182 days അയാൾ ഇന്ത്യയിലുണ്ടോ എന്നുള്ളതാണ് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത്. സോ ഈ 182 days എന്നുള്ളത് നിങ്ങൾ പഠിക്കുക തന്നെ വേണം. ഓർ, ഇവിടെ ഓർ എന്നാണ് പറയുന്നത്, ഇതിൽ ഏതെങ്കിലും ഒന്ന് സാറ്റിസ്ഫൈ ചെയ്താൽ മതി. ഓർ ഹി ഹാസ് ബീൻ ഇൻ ഇന്ത്യ 60 days, എത്ര ദിവസമാണ്? 60 days എന്ന് പ്രീവിയസ് ഇയറിൽ. ആൻഡ് ഓക്കെ, 60 days ഡ്യൂറിംഗ് ദി പ്രീവിയസ് ഇയർ. ആൻഡ് അത് മാത്രം പോരാ, 365 days, 365 days. ഒരു വർഷം എന്ന് പറയുന്നത് 365 എന്നാണ് നമ്മൾ പറയാല്ലേ. അപ്പൊ 365 days ഡ്യൂറിംഗ്, എത്ര വർഷത്തിനുള്ളിൽ? ഡ്യൂറിംഗ് 4 years. ഓക്കെ, പ്രിസീഡിംഗ് ദി പ്രീവിയസ് ഇയർ. അപ്പൊ പ്രീവിയസ് ഇയർ നിങ്ങൾ ഇത് നോക്കരുത്, പ്രീവിയസ് ഇയറിന് തൊട്ട് മുന്നേയുള്ള 4 years നിങ്ങൾ എടുക്കുക. ഫോർ എക്സാമ്പിൾ, നമ്മുടെ പ്രീവിയസ് ഇയർ ഏതാണ്? 2020-21 പ്രീവിയസ് ഇയർ. അപ്പൊ നിങ്ങൾ ഇത് എടുക്കാൻ പാടില്ല. ഇതിന് തൊട്ട് മുമ്പുള്ള 4 years ഏതാണ്? 2019, 2018, 2017, 2018 and 2016, 2017. ഇതാണ് 4 years. ഈ 4 years ചിലപ്പോൾ എന്തുണ്ടായിരിക്കാം? ഇവിടെ ചിലപ്പോൾ 100 days ആയിരിക്കാം, ഇവിടെ 120 days ഉണ്ടായിരിക്കും, ഇവിടെ 125 ആയിരിക്കാം. ഓക്കെ, ദെൻ 365 ആണ് കിട്ടേണ്ടത്. ഇപ്പം 345 ആയില്ലേ, 345 ആയി. ഇനി ഒരു 20 days എന്ന് വിചാരിക്കും. സോ ഇങ്ങനെയാണ് പറയുന്നത്. ടോട്ടൽ എത്ര വേണം? 365 days ഇവിടെ നിങ്ങൾ ഉണ്ടായിരിക്കണം അറ്റ്ലീസ്റ്റ്. ഓക്കെ, അപ്പോൾ 365 days ഡ്യൂറിംഗ് ദി 4 previous year അല്ലേ. 4 previous years 4 years 365 days അയാൾ ഉണ്ടായിരിക്കണം. അപ്പോൾ 60 days ഇൻ ദി പ്രീവിയസ് ഇയർ. പ്രീവിയസ് ഇയറിൽ 2020-21 60 days അത് കൂടാതെ 365 days ഇൻ 4 years അല്ലെ, 4 years 365 days നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഓക്കെ, നെക്സ്റ്റ് അഡീഷണൽ കണ്ടീഷനാണ്. അഡീഷണൽ കണ്ടീഷൻസ് നമ്മൾ എന്താണ് പറഞ്ഞത്? അവിടെയും 2 conditions ഉണ്ട്. അതിൽ ഫസ്റ്റ് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഹി ഹാസ് ബീൻ റെസിഡൻറ്റ് അല്ലേ, റെസിഡൻറ്റ് ഇൻ ഇന്ത്യ 2 out of 10 years. 10 years, 10 years 2 years അയാൾ റെസിഡൻ്റ് ആയിരിക്കണം, ഇന്ത്യയിൽ റെസിഡൻ്റ് ആയിരിക്കണം. ആൻഡ് അത് മാത്രം മതിയോ? ആൻഡ് അത് കൂടാതെ എന്താ പറയുന്നത്? ഹി ഹാസ് ബീൻ ഇൻ ഇന്ത്യ 730 days ഡ്യൂറിങ് 7 years പ്രിസീഡിങ് ദി പ്രീവിയസ് ഇയർ. പ്രീവിയസ് ഇയറിന് തൊട്ട് മുന്നേയുള്ള 7 years 730 days അയാൾ ഇന്ത്യയിൽ ഉണ്ടായിരിക്കണം. അപ്പൊ ഈ കണ്ടീഷൻസ് ആണ് നമ്മളൊരു ക്യാപ്സ്യൂൾ രൂപത്തിൽ ഇവിടെ കാണിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ ഇവിടെ 10 years എന്ന് പറയുമ്പോൾ നിങ്ങൾ 10 years മുകളിലോട്ട് എടുക്കണം. പ്രീവിയസ് ഇയറിന് മുകളിലുള്ള 10 years ഇവിടെ നിങ്ങൾ കൺസിഡർ ചെയ്യേണ്ടത്. പ്രീവിയസ് ഇയറിന് മുകളിലുള്ള 7 years ഇവിടെ നിങ്ങൾ കൺസിഡർ ചെയ്യേണ്ടത്. ക്ലിയർ ആണല്ലോ. ഇനി നെക്സ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്നത്, ചില ആൾക്കാർക്ക് മാത്രം ഒരു കണ്ടീഷൻസിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അതായത് ബേസിക് കണ്ടീഷനിൽ ചില ആൾക്കാർക്ക് മാത്രം ഇത് മാത്രമേ കൺസിഡർ ചെയ്യുള്ളൂ. അതായത് പ്രീവിയസ് ഇയറിൽ 182 days മാത്രം, രണ്ടാമത്തെ കണ്ടീഷൻ കൺസിഡർ ചെയ്യില്ല. 3 people, അതായത് 3 persons കൺസിഡറിങ് ഹി ദേ ഹാസ് ബീൻ ഇൻ ഇന്ത്യ ഡ്യൂറിംഗ് ദി പ്രീവിയസ് ഇയർ, ദാറ്റ് ഇസ് 182 days ഓർ മോർ. 182 days വേണം, 60 days പോരാ. അങ്ങനെയുള്ള ചില ആൾക്കാരുണ്ട്, അവരാരാണ് എന്നുള്ളതാണ് നമ്മളിനി പഠിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, ബേസിക് കണ്ടീഷനിൽ നമ്മൾ 60 days ഒരു കേസ് നമ്മൾ പറഞ്ഞിരുന്നു. ആ 60 days ചില ആൾക്കാർക്ക് മാത്രം അത് ആപ്ലിക്കബിൾ അല്ല. ചില പേഴ്സൺസിന് അവിടെ 182 days തന്നെ നിർബന്ധമാണ്, കമ്പൽസറി ആയിട്ട് അവിടെ പറയുന്നുണ്ട്. ചില പേഴ്സൺസിന്, ചില ആൾക്കാർക്ക് 60 days അവിടെ മതിയാവില്ല. സോ ഹിയർ 60 days മെൻഷൻഡ് ഹിയർ, ഇറ്റ് വിൽ ബി എക്സ്റ്റെൻഡഡ് ടു, എത്ര ദിവസമായിട്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്? 182 days ഇൻ ദി ഫോളോയിങ് കേസസ്. ചില കേസസിലുള്ളവർക്ക്
60 ദിവസം പോരാ, അതിന് പകരം 182 ഡേയ്സ് തന്നെ സാറ്റിസ്ഫൈ ചെയ്തിരിക്കണം. അപ്പോൾ ഏതൊക്കെയാണ് ആ പേഴ്സൺസ് എന്നുള്ളതാണ്. അതിൽ ഫസ്റ്റ് വൺ, ആൻ ഇൻഡിവിജ്വൽ ഹു ഈസ് ഇന്ത്യൻ സിറ്റിസൺ ഹു ലീവ്സ് ഇന്ത്യ, ഇന്ത്യ വിട്ടു പോകുകയാണ് അയാൾ, ഇൻ എനി പ്രീവിയസ് ഇയർ ആസ് എ മെമ്പർ ഓഫ് ദി ക്രൂ ഓഫ് ഇന്ത്യൻ ഷിപ്പ്. അപ്പോൾ ഇന്ത്യൻ ഷിപ്പിൻ്റെ മെമ്പറായിട്ട് ഒരു ഇന്ത്യൻ സിറ്റിസൺ ഇന്ത്യ വിട്ടു പോവുകയാണെങ്കിൽ അയാൾ അവിടെ ബേസിക് കണ്ടീഷനിൽ 182 ഡേയ്സ് തന്നെ മസ്റ്റായിട്ട് സാറ്റിസ്ഫൈ ചെയ്തിരിക്കണം. ഓക്കെ, ആൻഡ് ദി സെക്കൻഡ് വൺ, ഫോർ ദി പർപ്പസ് ഓഫ് എംപ്ലോയ്മെൻറ്റ് ഔട്ട്സൈഡ് ഇന്ത്യ, എംപ്ലോയ്മെൻറ്റ് പർപ്പസിന് വേണ്ടി ഇന്ത്യ വിട്ടു പോകുന്ന ഒരു ഇന്ത്യൻ സിറ്റിസൺ ആണെങ്കിൽ അവിടെയും അയാൾ എത്ര ദിവസം സാറ്റിസ്ഫൈ ചെയ്യണം, 182 ഡേയ്സ് തന്നെ സാറ്റിസ്ഫൈ ചെയ്യണം. അപ്പോൾ ഈ കേസിലും 182 ഡേയ്സ് ആണ്, ഈ കേസിലും 182 ഡേയ്സ് ആണ്. ഓക്കെ, അടുത്ത കേസ് എന്താണ്? An Indian citizen or a person who Indian origin, Indian citizen ആവാം, Indian origin ആവാം, who comes on a visit to India, ഇന്ത്യയിലേക്ക് വിസിറ്റിങ്ങിന് വരികയാണ്, ഇന്ത്യയിൽ വിസിറ്റ് ചെയ്യാൻ വരികയാണെങ്കിൽ ആ പേഴ്സണും എന്തായിട്ടാണ് കൺസിഡർ ചെയ്യേണ്ടത്? ബേസിക് കണ്ടീഷനിൽ 182 ഡേയ്സ് തന്നെ അയാൾ കമ്പൽസറി സാറ്റിസ്ഫൈ ചെയ്തിരിക്കണം. അപ്പോൾ ഈ ഒരു കേസിലും അയാൾ 182 ഡേയ്സ് സാറ്റിസ്ഫൈ ചെയ്യണം. അപ്പോൾ ഈ മൂന്ന് പേഴ്സൺസിന്, ഈ മൂന്ന് ഇൻഡിവിജ്വൽസിന് 60 ഡേയ്സിന് പകരം 182 ദിവസം തന്നെ സാറ്റിസ്ഫൈ ചെയ്യണമെന്നാണ് ടാക്സ് അതോറിറ്റി പറയുന്നത്. അപ്പോൾ ഒന്നാമത്തെ കേസിൽ എന്താണ്, ഒരു ഇന്ത്യൻ ഷിപ്പിൽ ക്രൂ മെമ്പറായിട്ട് ഇന്ത്യ വിട്ടു പോകുന്ന ഒരാളാണെങ്കിൽ, ഹു ലീവ്സ് ഇന്ത്യ ആസ് എ മെമ്പർ ഓഫ് ക്രൂ ഓഫ് ഇന്ത്യൻ ഷിപ്പ്, ഇന്ത്യൻ ഷിപ്പിലൊരു മെമ്പറായിട്ട് പോവുകയാണെങ്കിൽ, ഇന്ത്യ വിട്ടു പോകുന്ന ഒരാളാണെങ്കിൽ. രണ്ടാമത്തെ കേസിൽ ഏതെങ്കിലും എംപ്ലോയ്മെൻറ്റ് പർപ്പസിന് വേണ്ടി ഔട്ട്സൈഡ് ഇന്ത്യ, ഇന്ത്യയെ വിട്ടു പോകുന്ന ഒരു പേഴ്സൺ ആണെങ്കിൽ, ഇന്ത്യക്ക് പുറമെ എംപ്ലോയ്മെൻറ്റ് പർപ്പസിന് വേണ്ടി പോകുന്ന ആൾക്കും 182 ദിവസമാണ് പ്രീവിയസ് ഇയറിൽ കൺസിഡർ ചെയ്യേണ്ടത്. മൂന്നാമത്തെ കേസിൽ എന്താ പറയുന്നത്, ഇന്ത്യൻ സിറ്റിസൺ ഓർ ഇന്ത്യൻ ഒറിജിൻ. ഇന്ത്യൻ സിറ്റിസണും ഇന്ത്യൻ ഒറിജിനും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഇന്ത്യൻ സിറ്റിസൺ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഇന്ത്യൻ സിറ്റിസൺസ് ആണ്. ഇന്ത്യൻ ഒറിജിൻ എന്ന് പറഞ്ഞാൽ എന്താണ്, അയാൾ ചിലപ്പോൾ ഇന്ത്യൻ സിറ്റിസൺ ആവണമെന്നില്ല, പക്ഷേ അയാളുടെ പൂർവികരെ മുത്തശ്ശനോ മുത്തശ്ശിയോ ഇന്ത്യയിൽ ഉള്ളവരായിരിക്കും. ഓക്കെ, അതാണ് ഇന്ത്യൻ ഒറിജിൻ. പക്ഷെ അയാൾ എവിടെയായിരിക്കും ജനിച്ചിട്ടുണ്ടാവുക, അയാൾ ഔട്ട്സൈഡ് ഇന്ത്യ ആയിരിക്കും, പക്ഷെ അയാളുടെ ഗ്രാൻഡ് ഫാദർ ഓർ ഗ്രാൻഡ് മദർ ഇന്ത്യയിൽ ജനിച്ചിട്ടുള്ളവരാണെങ്കിൽ ആ ആള് ഇന്ത്യ വിസിറ്റ് ചെയ്യാൻ വരികയാണ്. അങ്ങനെയുള്ള ആളുടെയും എന്ത് കൺസിഡർ ചെയ്യണം, 60 ഡേയ്സ് അല്ല അവിടെ വരേണ്ടത്, 182 ദിവസം തന്നെയാണ് കമ്പൽസറി ആയിട്ട് അവിടെ നോട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണ് ബേസിക് കണ്ടീഷനിൽ ഒരു ചെറിയൊരു എക്സെപ്ഷൻ വരുന്നത്. 60 ഡേയ്സിന് പകരം അവിടെ നമ്മൾ എന്താണ് കൺസിഡർ ചെയ്യേണ്ടത്, 182 ദിവസം തന്നെ നമ്മൾ ചെക്ക് ചെയ്യണം. ഓക്കെ, പറഞ്ഞ മൂന്ന് കേസ്, അതായത് 60 ഡേയ്സിന് പകരം 182 ഡേയ്സ് വരുന്ന കേസുകളാണിത് അല്ലേ. 182 ഡേയ്സ് കമ്പൽസറി വരുന്ന മൂന്ന് കേസാണ്. ഈ മൂന്ന് കേസിൽ നമ്മൾ മൂന്നാമത് പറഞ്ഞ ഒരു കണ്ടീഷൻ ഉണ്ടല്ലോ, ഇന്ത്യൻ സിറ്റിസൺ ഓർ ഇന്ത്യൻ ഒറിജിൻ ഹു കംസ് ഓൺ വിസിറ്റ് ടു ഇന്ത്യ, ഇന്ത്യയിലേക്ക് വിസിറ്റ് ചെയ്യാൻ വരുന്ന ഒരു ഇന്ത്യൻ സിറ്റിസൺ ആയിക്കോട്ടെ, ഇന്ത്യൻ ഒറിജിൻ ആയിക്കോട്ടെ, അങ്ങനെയുള്ള ഒരു കേസിൽ ചെറിയൊരു അമെൻമെൻറ്റ് അവിടെ പറയുന്നുണ്ട്. ദർ ഇസ് എ അമെൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു വ്യത്യാസം, നമ്മുടെ അസസ്മെൻറ്റ് ഇയറിൽ ഇപ്പോൾ ഗവൺമെൻറ് കൊണ്ടുവന്നിട്ടുള്ള ഒരു ചെറിയൊരു ചേഞ്ച് ആണ് ഇവിടെ പറയുന്നത്. ഇത് നിങ്ങൾക്ക് പഠിക്കാനുള്ളതാണ്, പ്രോബ്ലം വരുമ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ വർഷം മുതൽ നടപ്പാക്കിയിട്ടുള്ള ഒരു ചെറിയൊരു ചേഞ്ച്, അമെൻമെൻറ്റ്, ഒരു ഭേദഗതിയാണ് ഇവിടെ നമ്മൾ നോട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ മൂന്നാമത്തെ കേസിൽ ഇന്ത്യ വിസിറ്റ് ചെയ്യുന്ന ഇന്ത്യൻ സിറ്റിസണോ ഇന്ത്യൻ ഒറിജിനോ ആയിക്കോട്ടെ, ദെൻ അവർക്ക് ഹു ഹാവ് ഇൻകം ഫ്രം ഇന്ത്യൻ സോഴ്സ്, ഇന്ത്യൻ സോഴ്സ് more than 15 lakh. Okay, ഒരു പേഴ്സൺ, അതായത് ഇന്ത്യ വിസിറ്റ് ചെയ്യുന്ന ആളോ ഇന്ത്യൻ ഒറിജിനോ ആയിക്കോട്ടെ, ഇന്ത്യൻ സിറ്റിസൺ ആവാം, ഇന്ത്യ വിസിറ്റ് ചെയ്യാൻ വരുന്ന ഒരു ഇന്ത്യൻ ഒറിജിനാവാം, ആ പേഴ്സണ് ഇന്ത്യൻ സോഴ്സിൽ നിന്ന്, ഇന്ത്യൻ സോഴ്സ് എന്ന് ഇവിടെ പറയുന്നുണ്ട്, ഇന്ത്യൻ സോഴ്സിൽ നിന്ന് 15 lakh കൂടുതൽ ഇൻകം കിട്ടുന്ന ഒരു പേഴ്സൺ ആണെങ്കിൽ അവിടുത്തെ അയാളുടെ റെസിഡൻഷ്യൽ സ്റ്റാറ്റസിൽ 182 ദിവസത്തിന് പകരം 120 ഡേയ്സ് അയാൾ ഇന്ത്യയിൽ ഉണ്ടായാൽ മതി. എന്ന് പറഞ്ഞാൽ 182 ദിവസം വേണമെന്നില്ല, 120 ദിവസമാണെങ്കിൽ പോലും
അവിടെ ബേസിക് കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്തതായിട്ട് കാണിക്കും. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാം. നമ്മൾ പറഞ്ഞ ഇപ്പോൾ മൂന്നാമത്തെ കണ്ടീഷനിൽ ഈ മൂന്ന് കണ്ടീഷനും 182 ദിവസം വേണം എന്നാണ് പറയുന്നത്. അതിൽ പുതിയൊരു ചേഞ്ച് വന്നത്, ഈ വർഷം മുതൽ പുതിയൊരു ചേഞ്ച് വന്നത്, ഈ മൂന്നാമത്തെ കണ്ടീഷനിൽ പറയുന്നവരുണ്ടല്ലോ, ഇന്ത്യൻ സിറ്റിസൺ ഓർ ഇന്ത്യൻ ഒറിജിൻ ഹു കംസ് ഓൺ വിസിറ്റ് ടു ഇന്ത്യ, ഇന്ത്യയിലേക്ക് വിസിറ്റ് ചെയ്യാൻ പോകുന്ന ഒരു ഇന്ത്യൻ സിറ്റിസൺ ആയിക്കോട്ടെ, ഇന്ത്യൻ ഒറിജിനൽ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിക്കോട്ടെ, അവർക്ക് ഇന്ത്യൻ സോഴ്സിൽ നിന്ന്, ഓക്കെ, അതർ ദാൻ ഫോറിൻ സോഴ്സ് എന്നാണ് മീനിങ്, ഫോറിൻ സോഴ്സ് ഇല്ല അവിടെ, ഇന്ത്യൻ സോഴ്സിൽ നിന്ന്, ഇന്ത്യയിൽ നിന്ന് ഇൻകം കിട്ടുന്നുണ്ടെങ്കിൽ, അത് എത്രയിൽ കൂടുതൽ, 15 ലക്ഷത്തിൽ കൂടുതൽ ഇൻകം കിട്ടുന്നുണ്ടെങ്കിൽ 120 days ആണ് അവിടെ കൺസിഡർ ചെയ്യുക. ഓക്കെ, 15 ലക്ഷം വരെ 182 days ആണ്, 15 ലക്ഷത്തിൽ കൂടുകയാണെങ്കിൽ അവിടുത്തെ ഡേയ്സ് അവർ വെട്ടി ചുരുക്കിയിട്ടുണ്ട്, 182 വേണ്ട, 120 ദിവസം ഉണ്ടെങ്കിൽ തന്നെ ബേസിക് കണ്ടീഷൻ സാറ്റിസ്ഫൈഡ് ആണ്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എനി പേഴ്സൺ ഓർ ഇന്ത്യൻ സിറ്റിസൺ ഓർ ഇന്ത്യൻ ഒറിജിൻ ഹു കംസ് ഓൺ വിസിറ്റ് ടു ഇന്ത്യ ആൻഡ് ഹു ഹാവ് ഇൻകം ഫ്രം ഇന്ത്യൻ സോഴ്സ് ദാറ്റ് ഇസ് മോർ ദാൻ 15 lakh, 15 ലക്ഷത്തിൽ കൂടുതൽ ഇൻകം ഇന്ത്യൻ സോഴ്സിൽ നിന്നുണ്ടെങ്കിൽ അയാളുടെ ബേസിക് കണ്ടീഷനിലെ ഡേയ്സ് എത്രയാണ്, 120 days ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. ഇനി എന്താണ് ഇന്ത്യൻ സോഴ്സ് എന്ന് പറഞ്ഞാൽ, ഇവിടെ പറയുന്നുണ്ട് ഇന്ത്യൻ സോഴ്സ് എന്ന് പറഞ്ഞാൽ അതർ ദാൻ ഫോറിൻ സോഴ്സ്, ഫോറിൻ സോഴ്സ് അല്ലാതെ ഇന്ത്യയിൽ നിന്ന് കിട്ടുന്ന ഇൻകം 15 ലക്ഷത്തിൽ കൂടുകയാണെങ്കിൽ അത് 120 ദിവസമാണ്. ആൻഡ് ദർ ഇസ് ആൻ എക്സെപ്റ്റ് ബിസിനസ് ഓർ പ്രൊഫഷൻ, എനി ഇൻകം ഫ്രം ബിസിനസ് ഓർ പ്രൊഫഷൻ കൺട്രോൾഡ് ആൻഡ് സെറ്റപ്പ് ഇൻ ഇന്ത്യ. ഒരാളുടെ ബിസിനസ് ഇന്ത്യയിലാണ് കൺട്രോൾ ചെയ്യുന്നത്, പക്ഷേ ഇൻകം ചിലപ്പോൾ ഔട്ട്സൈഡിൽ നിന്ന് വരാം, പക്ഷേ അയാളുടെ ബിസിനസ് എവിടെയാണ്, ഇന്ത്യയിലാണ് കൺട്രോൾ ചെയ്യുന്നത്. ആ ഇൻകം ഒഴിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഫോറിൻ സോഴ്സ് ഇവിടെ കൺസിഡർ ചെയ്യുന്നില്ല. അപ്പോൾ ഇന്ത്യൻ ഇൻകം എന്ന് പറയുമ്പോൾ ഇതും കൂടി നിങ്ങൾ കൺസിഡർ ചെയ്യണം, ഇന്ത്യയിലാണ് ബിസിനസ്, പക്ഷേ ഇൻകം ഔട്ട്സൈഡിൽ നിന്ന് വരുന്നുണ്ട്, പക്ഷേ ബിസിനസ് എവിടെയാണ്, ഇന്ത്യയിൽ തന്നെയാണ്. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. സോ ഇന്ത്യൻ സോഴ്സ് എന്ന് പറയുമ്പോൾ ഏത് നിങ്ങൾ കൺസിഡർ ചെയ്യണം, ബിസിനസ് ഇന്ത്യയിലാണ്, അവരുടെ ഇൻകം ഔട്ട്സൈഡ് ആണെങ്കിൽ പോലും അത് ഇന്ത്യൻ സോഴ്സ് ആയിട്ട് കൺസിഡർ ചെയ്യും. സോ അങ്ങനെ ഇന്ത്യൻ സോഴ്സിൽ നിന്ന് കിട്ടുന്ന ഇൻകം 15 ലക്ഷത്തിൽ കൂടുകയാണെങ്കിൽ അത് 120 days ആയിട്ട് പരിഗണിക്കുന്നതാണ്. ആൻഡ് ദർ ഇസ് അനദർ അമെൻമെൻറ്റ് ഫോർ ദി അസസ്മെൻറ്റ് ഇയർ 2021-22. മറ്റൊരു ഭേദഗതിയാണ്, 2021-22 അസസ്മെൻറ്റിൽ വന്നിട്ടുള്ള മറ്റൊരു പുതിയൊരു ടേമാണ് ഡീംഡ് റെസിഡൻറ്റ് എന്ന് പറയുന്നത്. ആസ് പെർ സെക്ഷൻ 6(1)(a)ലാണ് ഈ ഡീംഡ് റെസിഡൻറ്റ് എന്ന് പറയുന്ന ടേം വരുന്നത്. ഇത് പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരു അമെൻമെൻ്റ് ആണ്. അതിൽ പറയുന്നത്, ഇഫ് ദി ഫോളോയിങ് 3 കണ്ടീഷൻസ് ആർ സാറ്റിസ്ഫൈഡ് ആൻ ഇൻഡിവിജ്വൽ ഈസ് ഡീംഡ് ടു ബി റെസിഡൻറ്റ് ഇൻ ഇന്ത്യ. അപ്പോൾ നമ്മൾ താഴെ പറയുന്ന ചില മൂന്ന് കണ്ടീഷൻസ് ഇവിടെ പറയുന്നുണ്ട്. ആ കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്യുന്ന പേഴ്സണെ നമ്മൾ എന്ത് പറയും, ഡീംഡ് റെസിഡൻറ്റ് എന്ന് പറയും. ഡീംഡ് റെസിഡൻറ്റ് എന്ന് പറഞ്ഞാൽ റെസിഡൻ്റ് ആയിട്ട് കരുതുക, ഓക്കെ, അല്ലെങ്കിൽ റെസിഡൻറ്റിനെ പോലെ എന്നുള്ള മീനിങ് ആണ് അവിടെ ഡീംഡ് റെസിഡൻറ്റ്. അപ്പോൾ റെസിഡൻറ്റ് എന്ന് പറയുന്ന കണ്ടീഷൻസ് നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ ഇവിടെ പറയുന്ന ഈ മൂന്ന് കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്താൽ നമ്മൾ അയാളെ എന്തായിട്ട് കരുതണം, റെസിഡൻറ്റ് ആയിട്ട് തന്നെ കരുതണം. ഓക്കെ, അപ്പോൾ ഏതൊക്കെയാണ് ആ കണ്ടീഷൻസ് എന്ന് നോക്കാം. ഫസ്റ്റ് കണ്ടീഷൻ, ഹീ ഷുഡ് ബി ആൻ ഇന്ത്യൻ സിറ്റിസൺ. അയാൾ ആരായിരിക്കണം, ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. അപ്പോൾ ആ ഒരു ഇൻഡിവിജ്വൽ, ഹീ ഷുഡ് ബി ആൻ ഇന്ത്യൻ സിറ്റിസൺ, ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. ആൻഡ് ദി സെക്കൻഡ് കണ്ടീഷൻ, ഹീ ഹാവിങ് ദി ടോട്ടൽ ഇൻകം ഫ്രം ഇന്ത്യൻ സോഴ്സ് മോർ ദാൻ 15 lakh. ഓക്കെ, അയാളുടെ ടോട്ടൽ ഇൻകം എന്ന് പറയുന്നത് എവിടെ നിന്നുള്ള ഇൻകം, ഇന്ത്യൻ സോഴ്സിൽ നിന്ന് കിട്ടുന്ന ഇൻകം, അതർ ദാൻ ഫോറിൻ സോഴ്സ് അല്ലേ, ഇന്ത്യൻ സോഴ്സിൽ നിന്ന് 15 ലക്ഷത്തിൽ കൂടുതൽ ടോട്ടൽ ഇൻകം കിട്ടുന്നതാണ് രണ്ടാമത്തെ കണ്ടീഷൻ. മൂന്നാമത്തെ കണ്ടീഷൻ എന്താണ്, നോട്ട് ലയബിൾ ടു ടാക്സ് ഇൻ എനി അതർ കൺട്രി ഓർ ടെറിറ്ററി. മറ്റൊരു കൺട്രിയിലോ മറ്റൊരു ടെറിറ്ററിയിലോ മറ്റൊരു പ്രദേശങ്ങളിലോ അയാൾ ടാക്സിന് വിധേയനായിട്ടില്ല എന്നുള്ളതും കൂടി സാറ്റിസ്ഫൈ ചെയ്തിരുന്നു. മറ്റെവിടെയെങ്കിലും ടാക്സ് അടച്ചിട്ടുണ്ടെങ്കിൽ ഡീംഡ് റെസിഡൻറ്റിൽ വരുന്നതല്ല.
അയാൾ ടാക്സ് അടയ്ക്കാത്ത ഒരു മറ്റൊരു കൺട്രിയിലോ മറ്റു പ്രദേശങ്ങളിലൊന്നും ടാക്സ് അടയ്ക്കാത്ത ഒരു പേഴ്സൺ ആണെങ്കിൽ അയാൾ എന്തായിട്ട് കരുതുക, ഡീംഡ് റെസിഡൻ്റ് ആയിട്ട് കരുതുക. അപ്പം ഈ മൂന്ന് കണ്ടീഷൻസും വന്നു കഴിഞ്ഞാൽ ഈ മൂന്ന് കണ്ടീഷനും സാറ്റിസ്ഫൈ ചെയ്യണം. ഈ മൂന്ന് കണ്ടീഷനും സാറ്റിസ്ഫൈ ചെയ്താൽ അയാളെ നമുക്ക് ഡീംഡ് റെസിഡൻ്റ് എന്ന് പറയുന്ന കാറ്റഗറിയിലേക്ക് കൊണ്ടുവരാം. ആരൊക്കെയാണ്, എന്തൊക്കെയാണ് ആ മൂന്ന് കണ്ടീഷൻ? ഒന്ന്, ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. രണ്ട്, ഇന്ത്യൻ സോഴ്സിൽ നിന്ന് അയാൾക്ക് 15 ലക്ഷത്തിൽ കൂടുതൽ ഇൻകം അയാൾക്ക്, ടോട്ടൽ ഇൻകം അയാൾക്ക് കിട്ടിയിരിക്കണം. മൂന്നാമത്തെ കണ്ടീഷൻ പറയുന്നു അയാൾ എന്തായിരിക്കണം, മറ്റൊരു സ്ഥലങ്ങളിലും ടാക്സ് പേ ചെയ്യാത്തൊരു പേഴ്സൺ ആയിരിക്കണം. അപ്പോൾ ഈ ഒരു കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്നവരെ നമുക്ക് അയാളെ എന്തായിട്ട് തന്നെ കരുതാം, റെസിഡൻ്റ് ആയിട്ട് തന്നെ കരുതാം. അപ്പോൾ അതിന് പറയുന്ന ഒരു ടേം ആണ് എന്ത്, ഡീംഡ് റെസിഡൻ്റ് ആസ് പെർ സെക്ഷൻ 6 സബ്സെക്ഷൻ 1A എന്നുള്ളത്. ഓക്കെ, സോ ദ പേഴ്സൺ സാറ്റിസ്ഫൈങ് ദി 3 കണ്ടീഷൻസ് ആൻഡ് കൺസിഡറിങ് ഹി ഈസ് എ ഡീംഡ് റെസിഡൻ്റ്, അയാളെ നമ്മൾ എന്തായിട്ട് കരുതാം, ഡീംഡ് റെസിഡൻ്റ് ആയിട്ട് കരുതാം. അപ്പോൾ ഇത് പുതിയൊരു ചേഞ്ച് ആണ്, ഇതും നിങ്ങൾ മനസ്സിലാക്കി വെക്കാം. അപ്പോൾ നമ്മുടെ റെസിഡൻഷ്യൽ സ്റ്റാറ്റസിൽ മൂന്ന് സ്റ്റാറ്റസ് വരികയാണ്. ഏതൊക്കെയാണ് മൂന്ന് സ്റ്റാറ്റസ്? റെസിഡൻ്റ് എന്ന് പറയുന്ന ഒരു സ്റ്റാറ്റസ് ഉണ്ട്, രണ്ട് നോൺ റെസിഡൻ്റ് എന്ന് പറയുന്ന സ്റ്റാറ്റസ് ഉണ്ട്, ആൻഡ് മൂന്നാമത്തെ പുതിയ ഒരു സ്റ്റാറ്റസ് ആണ് ഇത്, ഡീംഡ് റെസിഡൻ്റ് എന്ന് പറയുന്ന സ്റ്റാറ്റസ്. ഓക്കെ, ഹിയർ വി കൺക്ലൂഡ് ദി ടേം ദ റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് ഓഫ് ഇൻഡിവിജ്വൽ. ദർ ആർ 3 ടൈപ്സ് ഓഫ് റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് അക്കോർഡിംഗ് ടു ദ അസസ്മെൻറ്റ് ഇയർ 2021-22. ഇപ്പോൾ 2021-22 അനുസരിച്ച് നമുക്ക് ഇവിടെ റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് കുറച്ചും കൂടി മാറ്റങ്ങൾ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടുത്തെ റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞാൽ റെസിഡൻറ്റ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട്. നെക്സ്റ്റ് നോൺ റെസിഡൻറ്റ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട്. അടുത്തത് എന്താണ്, ഡീംഡ് റെസിഡൻറ്റ്. ഈ ഒരു ടേം പുതിയതാണ്, ഡീംഡ് റെസിഡൻറ്റ് എന്ന് പറയുന്ന ഒരു മൂന്നാമത്തെ കാറ്റഗറി ഉണ്ട്. റെസിഡൻറ്റിൽ തന്നെ ഓർഡിനറി റെസിഡൻറ്റ് ഉണ്ട്, നോട്ട് ഓർഡിനറി റെസിഡൻറ്റ് ഉണ്ട്. അപ്പോൾ ഈ ഡീംഡ് റെസിഡൻറ്റിൻ്റെ മീനിങ് എന്താ, റെസിഡൻറ്റിനെ പോലെ കരുതുക എന്നുള്ളതാണ് അല്ലേ. ഇയാളെ പോലെ കരുതുക, റെസിഡൻ്റ് ആയിട്ട് തന്നെ കരുതുക. അപ്പോൾ ഡീംഡ് റെസിഡൻറ്റിനെ പറയുന്ന, അല്ലെങ്കിൽ അയാളെ ട്രീറ്റ് ചെയ്യുന്നത് ആരാണ്, ഇറ്റ് ഈസ് ട്രീറ്റഡ് ആസ്, ട്രീറ്റ് ചെയ്യുന്നത് ട്രീറ്റഡ് ആസ് റെസിഡൻ്റ് ആയിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. അതിൽ തന്നെ നോട്ട് ഓർഡിനറി റെസിഡൻ്റ് ആയിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. നോട്ട് ഓർഡിനറി റെസിഡൻ്റ് എന്ന് പറഞ്ഞാലും റെസിഡൻ്റ് ആണ് അല്ലേ, റെസിഡൻറ്റിൽ വരുന്നതാണ് നോട്ട് ഓർഡിനറി റെസിഡൻറ്റ്. അപ്പോൾ ഡീംഡ് റെസിഡൻറ്റിനെ എന്തായിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്, നോട്ട് ഓർഡിനറി റെസിഡൻ്റ് ആയിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാറ്റഗറിയാണ് പുതിയതായിട്ട് വരുന്നത്, റെസിഡൻഷ്യൽ സ്റ്റാറ്റസ്, ക്ലാസിഫൈഡ് റെസിഡൻറ്റ്, നോൺ റെസിഡൻറ്റ്, ഡീംഡ് റെസിഡൻറ്റ്. റെസിഡൻറ്റ് ഇറ്റ് ക്യാൻ ബി ഡിവൈഡഡ് ഇൻ ടു 2, ഓർഡിനറി റെസിഡൻറ്റ്, നോട്ട് ഓർഡിനറി റെസിഡൻറ്റ്. ഹിയർ ദ ഡീംഡ് റെസിഡൻറ്റ് ട്രീറ്റഡ് ആസ് റെസിഡൻറ്റ് ആൻഡ് നോട്ട് ഓർഡിനറി റെസിഡൻറ്റ്. അയാൾ എന്തായിട്ടാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്, നോട്ട് ഓർഡിനറി റെസിഡൻറ്റ് ആയിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആരാണ് ഓർഡിനറി റെസിഡൻറ്റ് എന്നുള്ളതാണ്. ബേസിക് കണ്ടീഷൻ, അഡീഷണൽ കണ്ടീഷൻ നമ്മൾ ഡിസ്കസ് ചെയ്തു അല്ലേ. അപ്പോൾ ഓർഡിനറി റെസിഡൻറ്റ് എന്ന് പറഞ്ഞാൽ ബേസിക് കണ്ടീഷനും അഡീഷണൽ കണ്ടീഷനും സാറ്റിസ്ഫൈ ചെയ്യുന്നവരെ ഓർഡിനറി റെസിഡൻറ്റ് എന്ന് പറയാം. ഓക്കെ, ബേസിക് കണ്ടീഷൻ എന്താണ്, എനി വൺ ഓഫ് ദി ബേസിക് കണ്ടീഷൻ, ഏതെങ്കിലും ഒരു ബേസിക് കണ്ടീഷൻ മതി. ബട്ട് അഡീഷണൽ കണ്ടീഷൻ രണ്ടും സാറ്റിസ്ഫൈ ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ബേസിക് കണ്ടീഷനും അഡീഷണൽ കണ്ടീഷനും സാറ്റിസ്ഫൈ ചെയ്യുന്നവരെ നമ്മൾ എന്ത് വിളിക്കും, ഓർഡിനറി റെസിഡൻറ്റ് എന്ന് വിളിക്കും. ഓക്കെ, ഇനി ആരാണ് എൻഒആർ, നോട്ട് ഓർഡിനറി റെസിഡൻറ്റ്? ആരാണ് എൻഒആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹി ഈസ് ഓൺലി സാറ്റിസ്ഫൈങ് ദി വൺ ഓഫ് ദി ബേസിക് കണ്ടീഷൻ. ബേസിക് കണ്ടീഷൻ മാത്രം സാറ്റിസ്ഫൈ ചെയ്യുന്നവരെ വിളിക്കുന്ന പേരാണ് നോട്ട് ഓർഡിനറി റെസിഡൻറ്റ്. ഓക്കെ, അതായത് നോൺ റെസിഡൻ്റ് ആണ്. നോൺ റെസിഡൻറ്റ് എന്ന് പറഞ്ഞാൽ നോട്ട് സാറ്റിസ്ഫൈങ് ബേസിക് കണ്ടീഷൻ. ബേസിക് കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്യാത്തവരെ വിളിക്കുന്ന പേരാണ് നോൺ റെസിഡൻറ്റ്. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കി വെക്കാം. നമ്മൾ കണ്ടീഷൻസ് എല്ലാം പഠിച്ചു. കണ്ടീഷൻസ് പഠിച്ചു കഴിഞ്ഞിട്ട് ആരാണ് ഈ ഓർഡിനറി റെസിഡൻറ്റ് നമുക്കറിയണം, ആരാണ് നോട്ട് ഓർഡിനറി എന്നറിയണം. ഓർഡിനറി എന്ന് പറഞ്ഞാൽ രണ്ടും സാറ്റിസ്ഫൈ ചെയ്യണം, ബേസിക്കും സാറ്റിസ്ഫൈ ചെയ്യണം, അഡീഷണലും സാറ്റിസ്ഫൈ ചെയ്യണം. നോട്ട് ഓർഡിനറി എന്ന് പറഞ്ഞാലോ, ബേസിക് കണ്ടീഷൻ മാത്രമേ സാറ്റിസ്ഫൈ ചെയ്യാനായിട്ട് പാടുള്ളൂ. ഏതെങ്കിലും ഒരു ബേസിക് കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്താൽ അഡീഷണൽ കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യണ്ട. ഓക്കെ, ബേസിക് കണ്ടീഷൻസ് മാത്രമാണ് സാറ്റിസ്ഫൈ ചെയ്യുന്നതെങ്കിൽ അയാൾ നോട്ട് ഓർഡിനറി റെസിഡൻ്റ് ആണ്. നോൺ റെസിഡൻ്റ് എന്ന് പറഞ്ഞാൽ ബേസിക് കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്യാത്തവരെ നമുക്ക് എന്ത് വിളിക്കാം, നോൺ റെസിഡൻറ്റ് എന്ന് വിളിക്കാം. അപ്പോൾ ഈ ഒരു ചാർട്ട് നിങ്ങൾ നിങ്ങളുടെ നോട്ടിൽ എഴുതി വെക്കാം. നിങ്ങൾക്ക് എങ്ങനെ പഠിക്കാൻ പറ്റുന്നോ, നിങ്ങൾക്ക് എങ്ങനെയാണോ പെട്ടെന്ന് മനസ്സിലാകാൻ പറ്റുന്നത്, അതുപോലെ നിങ്ങളതൊന്ന് ചാർട്ട് ചെയ്ത് വെക്കാം.
തിയറിക്ക് ഇമ്പോർട്ടൻസ് ഉള്ളതാണ്, പ്രോബ്ലം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ് റെസിഡൻഷ്യൽ സ്റ്റാറ്റസ്. അപ്പോൾ ഇത് ചോദിക്കാത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പോലും ഒരു വർഷം പോലും ഉണ്ടായിട്ടില്ല. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. തിയറി ആണ് ചോദിക്കുന്നതെങ്കിൽ 15 മാർക്കിൻ്റെ എസ്സേ ആയിട്ടാണ് ചോദിക്കാറ്. പ്രോബ്ലം ആണെങ്കിലും റിലേറ്റഡ് ആയിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ തിയറിക്കും പ്രോബ്ലത്തിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആയതുകൊണ്ട് നിങ്ങൾ ഇതിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഓക്കെ, താങ്ക് യു.